നമ്മുടെ ശരീരത്തിലെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കണ്ണ് എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ മറ്റ് ശരീരഭാഗങ്ങളെ വെച്ചിട്ട് കൂടുതൽ കെയർ കൊടുക്കേണ്ട ഒരിടം കൂടെയാണ് കണ്ണ്. കണ്ണിന് ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പുകവലിയും മദ്യപാനവും കൊണ്ടു നടക്കുന്ന ഒരാളാണ്, നിങ്ങൾ റെഗുലർ ആയിട്ട് പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ കണ്ണിനെ വളരെ കാര്യമായി തന്നെ ബാധിക്കും. കാരണം നിങ്ങളുടെ കാഴ്ച പെട്ടെന്ന് കുറയാനുള്ള സാധ്യത ഇതുവഴി ഉണ്ടാകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒഴിവാക്കി നിർത്തേണ്ട ഒന്നാണ് മദ്യപാനവും പുകവലിയും. നിങ്ങൾ കമ്പ്യൂട്ടർ സ്ക്രീൻ ഒരുപാട് നേരം നോക്കുന്ന ആളാണെങ്കിൽ പോലും നിങ്ങളുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനെ അത് ഒരുപാട് ബാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കമ്പ്യൂട്ടർ സ്ക്രീൻ നോക്കിയിരിക്കുമ്പോൾ അത് നിങ്ങളുടെ കാഴ്ചശക്തിയെ ബാധിക്കും. അതുപോലെ കണ്ണ് വളരെയധികം സ്ട്രെസ്ഡ് ആകാനും സാധ്യത കൂടുതലാണ്. മറ്റ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, കണ്ണിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും അത് വഴി നയിച്ചേക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും കമ്പ്യൂട്ടർ സ്ക്രീൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ 20-20-20 എന്നുള്ളത് ഓർത്ത് വെച്ചുകൊള്ളുക. കാരണം 20 മിനിറ്റ് കൂടുമ്പോൾ നിങ്ങൾ 20 അടി അകലത്തിലേക്ക് 20 സെക്കൻഡ് നേരം മാറ്റി നോക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കണ്ണിനൊരു നല്ല എക്സസൈസ് ആണ്. അതുപോലെ തന്നെ കണ്ണിനെ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആക്കും. കണ്ണിൻ്റെ കാഴ്ച കുറവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഒരുപാട് UV രശ്മികൾ, അതായത് അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ കണ്ണിൽ പതിക്കുന്നതും നമ്മുടെ കണ്ണിന് ഒട്ടും നല്ലതല്ല. കാഴ്ചയെ അത് ബാധിക്കും എന്ന് മാത്രമല്ല, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും അതുണ്ടാക്കും. അതുകൊണ്ട് നമ്മളിപ്പോഴും ഈ UV രശ്മികൾ നമ്മുടെ സ്കിന്നിൽ പതിക്കുമ്പോൾ നമ്മളത് തടയാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കണ്ണിൻ്റെ കാര്യത്തിൽ, നമ്മുടെ കണ്ണിന് നമ്മളൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കണം നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത്. അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരേ ഒരു മാർഗ്ഗമാണ് സൺഗ്ലാസസ് എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ അധികം ആളുകളൊക്കെ സൺഗ്ലാസസ് യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ വെറും സ്റ്റൈലിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒന്നല്ല, നമ്മുടെ കണ്ണുകളെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട് സൺഗ്ലാസസ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 10 രൂപയുടെ 20 രൂപയുടെയും സൺഗ്ലാസസ് ഒക്കെ വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള, അത് പ്രൈസ് അല്ല, നല്ല ക്വാളിറ്റിയിലുള്ള സൺഗ്ലാസസ് തന്നെ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇലക്കറികളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് സഹായിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഇത് ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ചീര. ഇലക്കറികളിൽ ചീര നമ്മുടെ കണ്ണിന് ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അമിതഭാരം എന്നത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചേക്കാവുന്ന ഒരു പ്രശ്നം തന്നെയാണ്. പല ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കുറേ ആളുകൾക്ക് അമിതഭാരം ഉണ്ടാകാറുണ്ട്. ഈ പ്രശ്നം എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യേണ്ടത് അതൊരു ഡോക്ടറിൻ്റെ സഹായത്തോടുകൂടി തന്നെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഭക്ഷണം കഴിച്ച് ഒരുപാട് വെയിറ്റ് ആകുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭാരം അവർ കൺട്രോൾ ചെയ്യണം. നല്ല ഡയറ്റ് എടുത്ത് ആവശ്യത്തിന് എക്സസൈസ് ചെയ്തത് കൺട്രോൾ ചെയ്യേണ്ടത് തന്നെയാണ്. ഈ അമിതഭാരം ഉണ്ടാകുന്നവർക്ക് Type 2 diabetes ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അമിതഭാരം ഒഴിവാക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കണ്ണുകളും കുറച്ചുകൂടെ ആരോഗ്യമുള്ളതായിരിക്കും. നമ്മൾ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഇലക്കറികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് Omega-3 fatty acids അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മത്സ്യം. മത്സ്യത്തിൽ Omega-3 fatty acids ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണ് കാഴ്ചക്കുറവിലേക്ക് പോകുന്നത് തടയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Omega-3 fatty acids അടങ്ങിയിട്ടുള്ള മത്തി, അതുപോലെ അയല തുടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കുറേ ആളുകളുണ്ട്, എന്തെങ്കിലും കണ്ണിനൊരു ചെറിയ ഇറിറ്റേഷൻ വന്നാൽ, അല്ലെങ്കിൽ കണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞാൽ, അപ്പോൾ തന്നെ ഏതെങ്കിലും കയ്യിൽ കിട്ടുന്ന മരുന്നുകളൊക്കെ എടുത്ത് കണ്ണിലൊഴിക്കൽ, അല്ലെന്നുണ്ടെങ്കിൽ സ്വയം പോയിട്ട് സ്വന്തമായിട്ട് ഗൂഗിളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ നോക്കി കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ വലിയവരുടെ അടുത്തുനിന്ന് കേട്ട് പരിചയമുള്ള മരുന്നുകളൊക്കെ യൂസ് ചെയ്യുന്നത്, ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കണ്ണിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ സ്വയം ചികിത്സ ചെയ്യുന്നത് ഒഴിവാക്കുക. നമ്മൾ കൃത്യമായ ഇടവേളകളിൽ പോയിട്ട് കാഴ്ച പരിശോധനയും അതുപോലെ നേത്ര കണ്ണിൻ്റെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും അതും ഒരു ഡോക്ടറിനെ കണ്ട് മാത്രം ചെയ്യുക. നമ്മൾ കൈകൾ ഇടയ്ക്കിടയ്ക്ക് കൃത്യമായിട്ട് വൃത്തിയാക്കുക. അപ്പോൾ വിചാരിക്കും കൈകൾ വൃത്തിയാക്കിയാൽ കണ്ണിന് എന്താണ് കണക്ഷൻ എന്ന്. ചിലരെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കണ്ണിൽ തൊടുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കൈകൾ വൃത്തിയല്ല എന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ കണ്ണിനുണ്ടാകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണിൽ സ്പർശിക്കുന്നത് അത്ര നല്ലതല്ല, അത് കണ്ണിന് വളരെ കേടാണ്. അതുകൊണ്ട് തന്നെ കണ്ണിൽ സ്പർശിക്കാതിരിക്കുക. ഇനി അങ്ങനെ കണ്ണിലെങ്ങാനും തൊടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ എപ്പോഴും ക്ലീൻ ആയിരിക്കണം.
കോണ്ടാക്ട് ലെൻസുകൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അത് കൃത്യമായി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അത് എത്ര സമയം വെക്കണമെന്ന് ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞുതരും. ആ സമയത്തിൽ കൂടുതൽ അത് വെക്കാതിരിക്കുക. അതുപോലെ കൃത്യമായ രീതിയിൽ വൃത്തിയായി തന്നെ കോണ്ടാക്ട് ലെൻസുകളും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് കോണ്ടാക്ട് ലെൻസുകളുടെ കാര്യം മാത്രമല്ല, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്പെക്സ് ആണെങ്കിൽ കൂടിയും നന്നായിട്ട് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ അത് മാറ്റി വേറെ വാങ്ങി യൂസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. കണ്ണ് പരിശോധിച്ചതിന് ശേഷം മാത്രം പവർ ലെൻസുകൾ വെക്കാനായിട്ടും ശ്രദ്ധിക്കുക. കണ്ണിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട് ഒക്കെ സഹായിക്കുന്ന പലതരത്തിലുള്ള ഐ എക്സസൈസുകളുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ വിദഗ്ധനായിട്ടുള്ള ഒരാളുടെ സഹായത്തോടു കൂടി അത്തരത്തിലുള്ള എക്സസൈസുകളൊക്കെ പഠിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങളുമാണ് ഇന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.